ശ്രീ ഗുരുവായൂരപ്പൻ്റെ കരം നൽകി അറിയപ്പെടുന്ന കുടുംബമാണ് ഞങ്ങളുടെ പുതിയടുത്ത് പിഷാരം എന്നാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രം കഴകാധികാരികൾക്ക് എന്തുതൊട്ട് ഞങ്ങളെ ഏർപ്പെടുത്തി എന്ന് വെച്ചാൽ അറിയില്ല. കാരണം ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠ നടക്കുന്നതിന് മുമ്പ് ഇവിടെ ഭഗവതി ക്ഷേത്ര ഭഗവതി സാന്നിധ്യം ഉണ്ടായിരുന്നു. അന്ന് ആ ഭഗവതിയുടെ കഴകക്കാരായിട്ടാണ് ഞങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നെ ഗുരുവായൂരപ്പൻ്റെ കഴകക്കാരി, അതായത് ഗുരുവായൂരപ്പൻ്റെ നിത്യദാനം ചാർത്തുവാനുള്ള മാല, അലങ്കാരത്തിനുള്ള മാല, പൂജയ്ക്കുള്ള പുഷ്പങ്ങൾ, ഇതോടൊപ്പം തന്നെ ഉപദേവന്മാർക്കുള്ള മാലകളും പുഷ്പങ്ങളും, പിന്നെ ശിവേലിയുള്ള മാലകൾ, അങ്ങനെ എല്ലാ വിശേഷങ്ങൾക്കും വേണ്ടുന്ന ഇത്തരം കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ചുമതല. അതോടൊപ്പം തന്നെ പ്രധാന കർമ്മങ്ങളിലെല്ലാം വിളക്ക് പിടിക്കുക, ഗുരുവായൂരപ്പന് പ്രധാന തൂവൽ ചടങ്ങുകൾ, ഉത്സവ കലശാദികളിലൊക്കെ പ്രധാനപ്പെട്ട ചടങ്ങുകളായ പാണി എന്ന് വിളിക്കൊക്കെ വിളക്ക് പിടിക്കുക തുടങ്ങിയ ചടങ്ങുകളാണ് ഞങ്ങൾ എത്തിയിരുന്നത്. പക്ഷേ അപൂർവം അതിഭാഗ്യം എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് സിദ്ധിച്ചൊരു അനുഗ്രഹം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഗുരുവായൂരപ്പൻ്റെ പുത്രി ദിവസം ഉപ്പുമാങ്ങ നിവേദ്യം കൊടുക്കുക എന്നുള്ളതാണ്. അതായത് സാധാരണ ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുറത്തുനിന്നുള്ള പ്രിപ്പയർഡ് ഫുഡും, അതായത് തയ്യാറാക്കിയ ഒരു ഭക്ഷണവും പുറത്തുനിന്ന് ഇവിടെ ഉപയോഗിക്കാറില്ല. അല്ല, അവിടെ അന്നന്ന് തയ്യാറാക്കിയ ഭക്ഷണം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ ഭഗവാൻ നിവേദ്യമായിട്ട്. പക്ഷെ അപൂർവഭാഗ്യം എന്നുള്ള എനിക്ക് ഈ പുത്തിരി ദിവസം ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാക്കിയ ഉപ്പുമാങ്ങ ഭഗവാന് നിവേദിക്കാൻ കൊടുക്കാനുള്ള ഒരു അപൂർവ ഭാഗ്യം ഞങ്ങൾക്ക് സിദ്ധിക്കുന്നത്. അത് എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ഇപ്പോഴും നടത്തി വരുന്നു. ഈ പുത്തിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുന്തലിൻ്റെ അരി, പുതിയതായിട്ടുള്ള കുത്തിയ അരി കൊണ്ടാണ് പായസവും നിവേദ്യവും ഒന്ന് ഉണ്ടാക്കുന്നത്. അത് അതിന് വല്ല ദോഷങ്ങളുണ്ടെങ്കിൽ അത് തീരാനാണ് ഉഴിഞ്ഞവള്ളി ചുറ്റിയിട്ടൊക്കെയാണ് ഇത് നിവേദിക്കുക. ഉരുളിൽ പായസമൊക്കെ അങ്ങനെയാണ് നിവേദിക്കുക. അങ്ങ് അതിന് ഈ പുന്തലിൻ്റെ അരി ആദ്യമായിട്ട് കഴിക്കുന്ന കാരണം അതിന് വല്ല ദോഷങ്ങളുണ്ടെങ്കിൽ തീരുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് ഉപ്പ് വാങ്ങ നിവേദനോടൊപ്പം നിവേദിക്കുന്നത്. വേറെ ദിവസങ്ങളിലൊന്നും ഇല്ല അത്. അപൂർവമായിട്ടുള്ള ഒരു അങ്ങനത്തെ ഭാഗ്യം ഞങ്ങൾക്കുണ്ട്. കാരണം പുറത്തുനിന്ന് ഇവിടുന്ന് നിവേദ്യം കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളതായിരിക്കും. അത് നൂറ്റാണ്ടുകളായിട്ട് തുടരുന്നു. ഇപ്പോൾ മുമ്പേ ഉള്ളവരെ പഠിച്ച് ചെയ്തിരുന്നു, പിന്നെ കുറേ കാലമായിട്ട് അമ്മയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ ഭാര്യയും അമ്മയും ചേർന്നാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഭരണികളിൽ ചീന ഭരണിയും മറ്റേ ഭരണികളിലാണ് സ്ഥിരം ഇത്. ഏകദേശം മാർച്ച് മാസത്തോടെ, മാർച്ച് മാസം കഴിയുമ്പോഴേക്കും ഞങ്ങൾ അതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങും. മാങ്ങകൾ കിട്ടുന്നൊരു കാലം അപ്പോഴാണ് സ്വാഭാവികമായിട്ടും. ഞങ്ങളുടെ പറമ്പിലും അത്യാവശ്യം മാങ്ങ ഉണ്ട്. അല്ലാത്ത പലപ്പോഴും ചിലരൊക്കെ കൊണ്ടു തരും, നല്ല മാങ്ങാപ്പുളി മാങ്ങ നോക്കി ഇതിൽ പറ്റുന്ന വിധത്തിലുള്ള മാങ്ങകൾ കൊണ്ടു തരും. ഏകദേശം അതായത് ചിങ്ങം, കർക്കിടം ചിങ്ങം ഇൻ ബിറ്റ്വീനാണ് പുത്തിരി വരിക. അതായത് നിറ കഴിഞ്ഞാൽ പിന്നെ പുത്തിരി, അടുത്ത മുഹൂർത്തം പുത്തിരി. അപ്പോൾ അപ്പോഴാണ് നമുക്കത് എടുത്തു കൊണ്ട് അന്നേ ദിവസം കാലത്താണ് എടുത്ത് നമ്മൾ കൊണ്ടുപോകുള്ളൂ. പുത്തിരി കഴുകി അമ്പലത്തിലേക്ക് കൊണ്ടുപോകും. ഇപ്പോൾ ഞങ്ങളൊരു 600 to 1000 വരെയുള്ള മാങ്ങകളാണ് കൊണ്ടുപോകാറ്. അത് ഞങ്ങൾ അവിടെ തന്നെ സൗജന്യമായിട്ട് ഭക്തജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യും. ഇതാണ് ഇങ്ങനെ ഞങ്ങളുടെ പ്രവൃത്തിയെ കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതുവരെ മുണങ്ങാൻ നടത്താൻ പറ്റിയത് തന്നെ മഹാഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ സമ്പദ് സമൃദ്ധിക്കും കാരണം അദ്ദേഹത്തിൻ്റെ ഈ സേവയാണ്. അതായത് കഴകപ്രവൃത്തി കൊണ്ടാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വായിക്കെട്ടി വെച്ച് പാത്രം കൊണ്ട് മൂടിയിടും. പിന്നെ ഞങ്ങൾ ഈ കുത്തിരികളെ അത് തോതു കൊണ്ട് തുറക്കുള്ളൂ. അതിൻ്റെ മീതത്തെ ആ ഇലയൊക്കെ ഒന്നിങ്ങോട്ട് മാറ്റി അത് ആദ്യം അതേ മനുഷ്യതായ വെള്ളം എടുത്ത് ആ വെള്ളത്തിൽ ഇട്ട് ഒന്ന് അമ്പലത്തിലേക്ക് കൊണ്ടുപോകാൻ. അങ്ങനെ ഞങ്ങളുടെ കൊട്ടയിൽ മാതാക്കണ കൊട്ട ഉണ്ടാകും, അതിൽ ഊക്കി വെള്ളത്തെ നന്നായി കളഞ്ഞ് അമ്പലത്തിൽ. ക്ഷേത്രമായി ബന്ധപ്പെട്ട കുടുംബങ്ങൾ, അവകാശികളായിട്ട് ഒരുപാട് പേരുണ്ടാവും. ഒത്തിരി ദിവസം എല്ലാവരും ഉണ്ടാവും, അവർക്ക് കൊടുക്കും. അതോടനുബന്ധിച്ച് അവിടെ ഉണ്ടാകുന്ന ഭക്തജനങ്ങൾ അവർക്കൊക്കെ വിതരണം ചെയ്യുകയും ചെയ്യും. അവിടെ അതിന് വേറെ ഷീട്ടോ അങ്ങനത്തെ സംഗതികളൊന്നുമില്ല. കാരണം അങ്ങനെയൊക്കെ ആയത് ബുദ്ധിമുട്ടാവും, കൊണ്ടുപോയിടക്കാൻ തന്നെ ബുദ്ധിമുട്ടാവും. സാധാരണ അങ്ങനെയാണ് സംഭവിക്കാറ്. കാരണം
അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്കൊക്കെ നമുക്ക് ഒരുവിധം ആവശ്യപ്പെടുന്നവർക്കൊക്കെ കൊടുക്കാൻ പറ്റാറുണ്ട്. ഉപ്പുമാങ്ങ പ്രസാദമായിട്ട് സ്വീകരിക്കാൻ പലപ്പോഴും അമ്പലത്തിൽ നിന്ന് നമ്മുടെ നേരിട്ട് ഇവിടെ വരുന്നവരുണ്ട്. കാരണം ചിലപ്പോൾ യാത്ര ചെയ്ത് ആ സമയത്ത് എത്താൻ പറ്റാത്തവരും അങ്ങനെ അന്വേഷിച്ച് വരുന്നവർക്കും നമ്മൾ കൊടുക്കാറുണ്ട്. കാരണം അതൊരു അപൂർവ ഭാഗ്യമായിട്ടാണ് പലരും കരുതുന്നത്. ഒരുപാട് പേര് അസുഖത്തിനായിട്ടുണ്ട്, ചിലവർ സത്സന്താനങ്ങൾ ലഭിക്കാൻ ചെയ്യുന്നവരുണ്ട്, പല പലത്തിലും മനസ്സിൽ ഇതിനെ പലതരത്തിലും രൂപപ്പെടുത്തിയിട്ടുള്ള ആൾക്കാർ വരുന്നവരുണ്ട്. ഒരുപാട് കാലമായിട്ട് നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. എങ്കിൽ പോലും ഒരുപാട് വളരെ ഭക്തിപൂർവ്വം ആൾക്കാർ അത് കാണുന്നത്, അത് ഒരു കഷ്ണം കിട്ടിയാലും മതി എന്നുണ്ടൊക്കെ വരുന്നവരുണ്ട്. മാങ്ങ പോലും കിട്ടുന്ന ഒരു ചെറിയ കഷ്ണം പോലും കിട്ടിയാൽ മതി. അങ്ങനെ ഒരു അപൂർവ ഭാഗ്യമായിട്ട് തന്നെ ആൾക്കാർ ഇപ്പോഴും അതിനെ കണക്കാക്കുന്നു. ക്ഷേത്രത്തിൽ മാല കെട്ടുന്നതിന് ശരിക്കും ആനന്ദസേനത്തിൻ്റെ അടുത്ത് ഒരു സ്ഥലം ഞങ്ങൾക്കുണ്ട്, പുതിയടത്തെ കഴകക്കാർക്ക് മാത്രം. അവിടെ നിന്നാണ് ഞങ്ങൾ ശിവേലിമാല എന്നുള്ള മാലകളൊക്കെ ഉപദേവന്മാരുടെ മാലയൊക്കെ അവിടെയാണ് കിട്ടുക. ചാർത്താള മാലകളും ഒരുവിധമൊക്കെ അവിടെ നിന്ന് കിട്ടും. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വഴിപാടുകളുടെ മാലകളുണ്ട്, അത് ഓരോരുത്തരും അവരുടെ വീടുകളിൽ വേറെ കഴകക്കാരുണ്ട്. ഈ സീട്ടാകുന്ന മാലകൾ കെട്ടാനുള്ള ആൾക്കാരുണ്ട്, അവരവരുടെ വീടുകളിട്ട് ഇപ്പോൾ ദിവസം അമ്പലത്തിൻ്റെ ഒരു സൗകര്യം ചെയ്ത് തന്നിട്ടുണ്ട്. അമ്പലത്തിന് മുകളിലൊരു മുറി അതിന് വേണ്ടിയിട്ട് അനുവദിച്ച് തന്നിട്ടുണ്ട്. മുമ്പതുണ്ടായിരുന്നില്ല. എന്നാൽ പോലും പലപ്പോഴും അത് മുഴുവൻ സാധിക്കില്ല. കാരണം രാത്രി ഒന്നും അവിടെ ഇരുന്ന് കെട്ടാൻ നമ്മളെ അനുവദിക്കില്ല. കല്യാണങ്ങൾ 100-200 ഉണ്ടാകുമ്പോൾ 400 മാല ഉണ്ട്, 200 അല്ലെങ്കിൽ അതൊന്നും അവിടെ ഒരുതിക്കിൽ വെച്ചിട്ട് ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് പക്ഷേ അത് പുറത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അമ്പലവാസി കുടുംബങ്ങളിൽ വെച്ച് തന്നെ വീട്ടിലെ ഉള്ളവർ ചെയ്യും. വേറെ ആർക്കാരും പുറത്തുനിന്ന് ഏർപ്പെടാറില്ല. അങ്ങനെയാണ് മാല കെട്ടിയത്. ബാക്കിയുള്ള മാലകളൊക്കെ ഞങ്ങൾ അമ്പലത്തിലിരുന്ന് പുതിയ ഞങ്ങളുടെ ഭാഗമായിട്ടുള്ള മാലകൾ ഞങ്ങൾ മുഴുവൻ അമ്പലത്തിലിരുന്നാണ് കെട്ടുക. അവിടെ തന്നെ ചെയ്യാൻ ചെയ്യും. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല ബാക്കിയുള്ള കുറേ മാലകൾ കെട്ടാണ്ടോ ചീട്ടായി, അതൊക്കെ മുകളിൽ കെട്ടിയാനുള്ള സൗകര്യം ഇപ്പോൾ ദിവസം ചെയ്തു തന്നിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് ചെയ്യണത്. എല്ലാവരും നമ്മൾ ക്ഷേത്ര അമ്പലവാസി കുടുംബങ്ങളിൽപ്പെട്ടവരിന് ആണ് ആ പ്രവൃത്തി നിർവഹിച്ചു തരുന്നത്.